ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. 10ാമത്തെ ആയല്ലേ? ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീ രാധാകൃഷ്ണ. ഹരേ കൃഷ്ണ. സാദ്വൈതം സാവധൂതം അഞ്ജന സഹിതം കൃഷ്ണ കൃഷ്ണ ചൈതന്യദേവം ശ്രീ രാധാകൃഷ്ണ പാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്യതേ നാമിനെ നമാചാര്യപാദായ നിദാകൃപാപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമതാരിണെ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതേ നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നിഗമകൽപ്പതരുർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത് നഷ്ടപ്രായേഷ ഭദ്രേഷു. നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തർഭവതി നൈഷ്ടകേ. മോകം കരോതി വാചാലം പങ്കും ലംഘ്യതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദ മാധവം ശ്രീഗുരും ദീനതാരിണം ചൈതന്യമീശ്വരം. ആദിത്യ എന്തോ വന്നിട്ടുണ്ട്. മദേകമെന്തോ മത്സംഗ്യൻ മദ്ഗുരോ മന്മഹാധന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദ്ദാനന്ദോ നമസ്തേ. ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ശ്രീ ഗുരു മഹാരാജ് കി ജയ്. നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശാക്തികം. അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി മംഗളൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ. ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. മാതാജി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നമ്മളെ ശ്ലോകം 10
ആണ് എടുത്തോണ്ടിരിക്കണേ. 10 ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അത് കാണാതെ പഠിക്കേണ്ട ഒരു ശ്ലോകമാണ്. 10ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. അകാമ സർവകാമോ വഹ മോക്ഷകാമ ഉദാരധീ തീവ്രേണ ഭക്തി യോഗേന യജേത പുരുഷം പരം. കാണാതെ പഠിക്കേണ്ട ഒരു ശ്ലോകമാണ്. അകാമ സർവകാമോ വഹ മോക്ഷകാമ ഉദാരധീം തീവ്രേണ ഭക്തി യോഗേന യജേത പുരുഷം പരം. ഭക്തിയോഗത്തിലേക്ക് എങ്ങനെ എത്തിപ്പെടും എന്ന് പറയുന്നതാണ്. ഭഗവത് ഭക്തിയുടെ സേവനത്തിലൂടെ ആരെയാണ് നമ്മൾ ആരാധിക്കേണ്ടത് എന്നാണ് പറയുന്നത്. സകാമ, അഗാമ്യായാലും സഗാമ്യായാലും എല്ലാം മോക്ഷം ആഗ്രഹിക്കുന്നവരാണ്. അഗാമ എന്ന് വെച്ചാൽ എല്ലാ ഭൗതിക ആഗ്രഹങ്ങളെയും അതിജീവിച്ച ആള്. സഗാമ്യാണെന്നുണ്ടെങ്കിൽ ഭൗതിക ആഗ്രഹങ്ങളുള്ള ആള്. മോക്ഷമാണെങ്കിൽ മോക്ഷം കാക്ഷിക്കുവാൻ. അങ്ങനെ ഉള്ള ബുദ്ധിശാലികളെ എന്ത് ചെയ്യണം? തീവ്രേണ അതീവ ശക്തിയാൽ ഭക്തിയോഗേന ഭക്തിയുത സേവനത്തിലൂടെ യജേത ആരെയാണ് ആരാധിക്കേണ്ടത്? പരമ പരിപൂർണം പരമദിവ്യോത്തമ പുരുഷനെയാണ് ആരാധിക്കേണ്ടത്. നമ്മള് ദേവന്മാരുടെ പിന്നാലെ ഒന്നും പോവല്ല വേണ്ടത്. എന്താഗ്രഹത്തോടു കൂടിയാണെങ്കിലും, ഇനി ആഗ്രഹമൊന്നുമില്ല, ഭഗവാന്റെ സന്തോഷം മാത്രമാണെങ്കിലും, അഥവാ മോക്ഷം ലഭിക്കണം എന്നുണ്ടെങ്കിലും, എന്താണെങ്കിലും ആരെയാണ് നമ്മൾ കാംക്ഷിക്കേണ്ടത്? അല്ലെങ്കിൽ ആരെയാണ് ഭഗവത് സേവ ചെയ്യേണ്ടത്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ നമ്മള് സേവ ചെയ്യണം എന്നാണ്. എവിടെ വരെ എടുത്ത് മാതാജി? ഭൗതികമായ ഗൗരവമായി തന്നെ കൈക്കൊള്ളണം. അവിടം വരെ പഠിപ്പിച്ച് അടുത്തത് എടുക്കണം. ഭൗതികമായ അഭിലാഷങ്ങളൊന്നും ഭൗതികമായ അഭിലാഷങ്ങളൊന്നും ഇല്ലാത്തവനാണ് അഗാമ. അഗാമൻ ഒരു ജീവസത്ത സ്വാഭാവികമായും പരമപരിപൂർണന്റെ ഹരേഷ ഒരു ജീവസത്ത സ്വാഭാവികമായും പരമപരിപൂർണന്റെ, അതായത് പുരുഷൻ പൂർണ്ണം അവിഭാജ്യ ഘടകമാകയാൽ ശരീരത്തിന്റെ അവിഭാജ്യ ഘടകങ്ങൾ അഥവാ ശരീരത്തിന്റെ വിവിധ അവയവങ്ങൾ സ്വാഭാവികമായും മുഴുവൻ ശരീരത്തെയും സേവിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളവയാണെന്ന പോലെ പരമസത്തയെ സേവിക്കുക എന്ന സ്വാഭാവിക കർമ്മം ജീവസത്തയ്ക്കുണ്ട്. ഹരേഷ, ഒരു മിനിറ്റ് ഇട്ട മാതാജി, ഒരു മിനിറ്റ് വരാം. അതൊന്ന് വായിക്കണോ മാതാജി? ഒന്ന് വായിച്ചോളൂ. ആ പാരഗ്രാഫ് ഒന്ന് വായിച്ചോളൂ. ഞാനിപ്പോ വരാം. വായിച്ചോളൂ. വായിക്കട്ടെ? വായിച്ചോളൂ. അതിനാൽ ആഗ്രഹമില്ലായ്മ എന്നത് ശിലയെ പോലെ അചേതനമാണെന്ന് അർത്ഥമാക്കുന്നില്ല. മറിച്ച് ഒരുവന്റെ യഥാർത്ഥ സ്ഥിതിയെക്കുറിച്ച് ബോധവാനാവുകയും അപ്രകാരം പരമപുരുഷനിൽ നിന്ന് മാത്രം സംതൃപ്തി ആഗ്രഹിക്കുകയും ചെയ്യുക എന്നതാണ്. ശ്രീല ജീവ ഗോസ്വാമി അദ്ദേഹത്തിന്റെ സന്ദർഭയിൽ ഈ ആഗ്രഹമില്ലായ്മയെ ഭൗതിക അഭിലാഷങ്ങളൊന്നും ഇല്ലാത്ത അതിന്റെ മാതാജി വായിച്ചതിന്റെ ബാക്കിയൊട്ട് അത് തന്നെ. ശ്രീല ജീവ ഗോസ്വാമി അദ്ദേഹത്തിന്റെ സന്ദർഭയിൽ ഈ ആഗ്രഹമില്ലായ്മയെ ഭജനീയ പരമപുരുഷ സുഖമാത്രസ്വ സുഖത്വം എന്ന് വിവരിച്ചിട്ടുണ്ട്. പരമപുരുഷന്റെ സംതൃപ്തി അനുഭവിച്ചറിയുന്നതിലൂടെ മാത്രമാണ് ഒരുവൻ സന്തോഷം അനുഭവിക്കേണ്ടത് എന്ന് ഇത് അർത്ഥമാക്കുന്നു. ജീവസത്തകളുടെ ഈ അന്തർജ്ഞാനം ഭൗതിക ലോകത്തിൽ ജീവാത്മാക്കളുടെ ബദ്ധാവസ്ഥയിൽ പോലും പലപ്പോഴും പ്രകടമാകാറുണ്ട്. ഹരേ കൃഷ്ണ. ആയിക്കോട്ടെ മാതാജി. ഭൗതികമായ അഭിലാഷങ്ങളൊന്നും ഇല്ലാത്തവനെയാണ് അഗാമ അല്ലെങ്കിൽ അഗാമൻ എന്ന് പറയുന്ന ഒരു ജീവസത്ത. ജീവസത്ത എന്ന് വെച്ചാൽ നമ്മളെല്ലാവരെയും പറയുന്ന പേരാണ് ജീവസത്ത. ജീവസത്ത സ്വാഭാവികമായും പരമപരിപൂർണന്റെ, അതായത് പുരുഷൻ പൂർണ്ണം പരമദിവ്യോത്തം പുരുഷന്റെ അവിഭാജ്യ ആകയാൽ ശരീരത്തിന്റെ അവിഭാജ്യ ഘടകങ്ങൾ അഥവാ ശരീരത്തിന്റെ വിവിധ അവയവങ്ങൾ സ്വാഭാവികമായും മുഴുവൻ ശരീരത്തെയും സേവിക്കാൻ ഉദ്ദേശിച്ചുള്ളവയാണെന്ന പോലെ നമ്മുടെ ശരീരത്തിന്റെ ഒരു ഭാഗവും ആ ശരീരത്തെയാണ് സേവിക്കുന്നത്. അതുപോലെ ഭഗവാന്റെ ഒരു അവയവമാണ് നമ്മള്. അപ്പൊ നമ്മൾ ആരെയാണ് സേവിക്കേണ്ടത്? ഭഗവാനെയാണ് സേവിക്കേണ്ടത്. അപ്പൊ ശരീരത്തിന്റെ വിവിധ അവയവങ്ങൾ സ്വാഭാവികമായും മുഴുവൻ ശരീരത്തെയും സേവിക്കാൻ ഉദ്ദേശിച്ചുള്ളവയാണെന്ന പോലെ പരമസത്തയെ സേവിക്കുക എന്ന സ്വാഭാവിക കർമ്മം ജീവസത്തയ്ക്കുണ്ട്. അതിനാൽ ആഗ്രഹമില്ലായ്മ എന്നത് ശിലയെപ്പോലെ അചേതനമാണെന്ന് അർത്ഥമാക്കുന്നില്ല. മറിച്ച് ഒരാഗ്രഹവും നമുക്കില്ല എന്ന് വെച്ചാൽ ഒരു കല്ലിനെ പോലെയാണെന്ന് വിചാരിക്കണ്ട. മറിച്ച് ഒരുവന്റെ യഥാർത്ഥ സ്ഥിതിയെക്കുറിച്ച് ബോധവാനാകുകയും, നമ്മുടെ യഥാർത്ഥ സ്ഥിതി എന്ന് വെച്ചാല് നമ്മള് പരമദിവ്യോത്തമ പുരുഷന്റെ സേവയാണ് നമ്മുടെ യഥാർത്ഥ സ്ഥിതി.
ഒരുവന്റെ യഥാർത്ഥ സ്ഥിതിയെക്കുറിച്ച് ബോധവാനാകുകയും അപ്രകാരം പരമപുരുഷനിൽ നിന്ന് മാത്രം സംതൃപ്തി അഥവാ ഇച്ഛാപൂർത്തി ആഗ്രഹിക്കുകയുമാണ് ശ്രീല ജീവ ഗോസ്വാമി അദ്ദേഹത്തിന്റെ സന്ദർഭയിൽ ഈ ആഗ്രഹമില്ലായ്മയെ അഥവാ അഭിലാഷ ശൂന്യതയെ ഇല്ലേ ഭക്തിരസാമൃത സിന്ധുവിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ, അന്യാഭിലാഷിത ശൂന്യം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ശ്ലോകം. അതില് വേറെ ഒരു അഭിലാഷവും പാടില്ല. എന്താണ്? ഭഗവാനെ ലഭിക്കുക അല്ലെ ഭഗവാന്റെ സേവ ലഭിക്കണേ എന്നായിരിക്കണം നമ്മളുടെ ആഗ്രഹം. അഭിലാഷ ശൂന്യതയെ ഭജനീയ പരമപുരുഷ സുഖമാത്ര സുഖത്വം എന്ന് വിവരിച്ചിട്ടുണ്ട്. പരമപുരുഷന്റെ സംതൃപ്തി അനുഭവിച്ച് ഗ്രഹിക്കുന്നതിലൂടെ മാത്രമേ ഒരുവന് ആനന്ദിക്കാനാവൂ എന്ന് ഇത് അർത്ഥമാക്കുന്നു. ജീവസത്തകളുടെ അന്തർജ്ഞാനം അഥവാ സഹജാവബോധം, അന്തർജ്ഞാനം ഉള്ളിലുള്ള അറിവ് അല്ലെങ്കിൽ അവബോധം ഭൗതിക ലോകത്തെ ജീവാത്മാക്കളുടെ ബദ്ധാവസ്ഥയിൽ പോലും പലപ്പോഴും പ്രകടമാകുന്നു. അത്തരം അന്തർജ്ഞാനം അല്പബുദ്ധികളായ വ്യക്തികളുടെ ശുഷ്കിച്ച മനസ്സുകൾ പരക്ഷേമേശ സർവഭൂതതയ സ്ഥിതി സമത്വവാദം സോഷ്യലിസം കമ്മ്യൂണിസം എന്നീ രീതികളെ പ്രകടമാക്കുന്നു. എല്ലാവരും ഓരോരുത്തരെ സേവിച്ചുകൊണ്ടേയിരിക്കുന്നു. ലൗകികമായ പ്രവർത്തന തലത്തെ സമൂഹം, സമുദായം, കുടുംബം, രാജ്യം അല്ലെ മാനവരാശി എന്നീ രൂപങ്ങളിൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നത് പരമപുരുഷന്റെ സന്തോഷത്താൽ സന്തോഷം അനുഭവിക്കുന്ന പരിശുദ്ധ ഭജീവ സത്യയുടെ അതേ അപൂർവ കൽപ്പിതമായ വികാരത്തിന്റെ ഭാഗിക ആവിഷ്കരണമാണ്. മറ്റുള്ളവരെ നമ്മൾ സേവ ചെയ്യുന്നത് പരമദിവ്യത്വ മനുഷ്യന്റെ ഒരു ഭാഗം മാത്രമാണ്, ഭാഗിക ആവിഷ്കരണമാണ്. അത്തരം അതിശോഭനമായ അനുഭൂതികൾ ഭഗവത് സന്തോഷത്തിനായി വ്രജഭൂമിയിലെ കന്യകമാർ പ്രകടിപ്പിച്ചിരുന്നു. അവരെന്താണ്? എന്ത് പറഞ്ഞാലും ഭഗവാന്റെ ഇച്ഛ മാത്രമേ അവർക്കുള്ളൂ. അവര് വീട്ടില് എല്ലാവരെയും സേവിച്ചുകൊണ്ടിരിക്കുന്ന നേരത്തും ഭഗവാന്റെ ഓടക്കുഴലിന്റെ നാദം കേട്ടാല് എല്ലാം അവിടെ ഇട്ടിട്ട് അവരോടും ഭഗവാന്റെ ഇരത്തേക്ക്. യാതൊന്നും തിരികെ പ്രതീക്ഷിക്കാതെ ഒന്നും മടക്കി കിട്ടാതെ നിരുപാധികം ഗോപികമാർ ഭഗവാനെ പ്രേമിച്ചു. അകാമ തത്വമായ ആത്മാവിന്റെ പൂർണ്ണാഭിജ്ഞമായ പ്രകടമാണിത്. ഒരുവന്റെ സ്വന്തം സംതൃപ്തിക്കായുള്ള കാമതത്വം ഭൗതിക ലോകത്തിലും ആത്മാവിന്റെ സംതൃപ്തിക്കായുള്ള അകാമതത്വം ഭൗതിക ലോകത്തിൽ നമുക്ക് ആഗ്രഹവും ഇതൊന്നല്ല, കാമമാണുള്ളത്. കാമതത്വം എന്നാണ് പറയാ. സ്വന്തം സംതൃപ്തിക്കായുള്ള കാമതത്വം ഭൗതിക ലോകത്തിലും ആത്മാവിന്റെ സംതൃപ്തിക്കായുള്ള അകാമതത്വം ആത്മീയ ലോകത്തിലും പരിപൂർണമായും പ്രകടിപ്പിച്ചിരിക്കുന്നു. ഒരുവന്റെ ആഗ്രഹങ്ങൾ ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് മുക്തമായ ആത്മസംതൃപ്തിക്ക് വേണ്ടിയാകുന്ന പക്ഷം ഭഗവാനുമായി ഏകത്വത്തിലായിത്തീരണം. ഭഗവാന്റെ സന്തോഷമായിരിക്കണം നമ്മുടെ സന്തോഷം, അഥവാ ബ്രഹ്മജ്യോതിയെ വിലയം പ്രാപിക്കണം എന്ന് ചിന്തിക്കുന്നത് കാമതത്വത്തിന്റെ പ്രകടനങ്ങളാകുന്നു. എന്താണ്? നമ്മൾക്ക് ബ്രഹ്മജ്യോതിയിൽ പോയി ലയിക്കണം എന്ന് ചിന്തിക്കുന്നത് തെറ്റാണ്. കാമതത്വമാണത്, കാമചേതന. നമുക്കൊന്നും ചെയ്യണ്ട, ഭഗവാൻ ലയിച്ചാൽ മതി എന്നുള്ളത്. ജീവിത ക്ലേശങ്ങളിൽ നിന്ന് വിമുക്തമാക്കപ്പെടാവുന്നതിനാൽ ഒരു പരിശുദ്ധ ഭക്തൻ മോക്ഷം ആഗ്രഹിക്കുന്നില്ല. ഒരു ഭക്തനാണെന്നുണ്ടെങ്കിൽ എന്താണ്? മോക്ഷം ആഗ്രഹിക്കുന്നില്ല. മോക്ഷം കൂടാതെ പോലും ഭഗവത് സംതൃപ്തിക്കായി കാക്ഷിക്കുന്നവനാണ് ഒരു പരിശുദ്ധ ഭക്തൻ. പരിശുദ്ധ ഭക്തൻ എന്താണ്? ഭഗവാന്റെ സംതൃപ്തി മാത്രം മതി. എത്ര ജന്മം എവിടെ എടുത്താലും സാരില്ല, ഭഗവത് സേവ. ഒരു വൈഷ്ണവ ഗൃഹത്തിൽ ജനിച്ച് ഭഗവത് സേവ ചെയ്യണം എന്നാണ് ആഗ്രഹിക്കുക. ആത്മസംതൃപ്തിക്കായി അഥവാ സ്വന്തം സന്തോഷത്തിനായി ബന്ധുജനങ്ങളെ വധിക്കാതിരിക്കാൻ ആഗ്രഹിക്കുകയാൽ അർജുനൻ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ യുദ്ധം ചെയ്യാൻ വിസമ്മതിച്ചു. സ്വന്തം സന്തോഷമാണ്. അതായത് എനിക്ക് രാജ്യം കിട്ടിയാല് എൻ്റെ കൂടെ സന്തോഷിക്കാൻ, അല്ലെ എൻ്റെ ആ യശസ്സും ഇതൊക്കെ കാണാനായിട്ട് എൻ്റെ ബന്ധുജനങ്ങളില്ലേ, പിന്നെ ഞാൻ ആർക്ക് വേണ്ടി യുദ്ധം ചെയ്യണം? അപ്പൊ അവിടെ ഒരു ആഗ്രഹമാണ്. അപ്പൊ സ്വന്തം സന്തോഷത്തിനായി ബന്ധുജനങ്ങളെ വധിക്കാതിരിക്കാൻ ആഗ്രഹിക്കുകയാൽ അർജുനൻ കുരുക്ഷേത്ര യുദ്ധഭൂമി യുദ്ധം ചെയ്യാൻ വിസമ്മതിച്ചു. അതുകൊണ്ടാണ് അർജുനൻ യുദ്ധം ചെയ്യാതിരുന്നത്. എനിക്ക് പാപം ലഭിക്കും, എൻ്റെ ഗുരുജനങ്ങളെയൊക്കെ കൊന്നിട്ട് എനിക്ക് എന്ത് കിട്ടിയിട്ട് എന്ത് കാര്യം എന്നൊക്കെ. എന്നാൽ ഒരു ശുദ്ധ ഭഗവത് ഭക്തനാകിയാൽ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് അദ്ദേഹം യുദ്ധം ചെയ്യാൻ സമ്മതിച്ചു. ഭഗവത് ഭക്തനായതുകൊണ്ട് ഭഗവാൻ പറയണ, നീ ഒന്നും ചിന്തിക്കണ്ട, യുദ്ധം ചെയ്യാം അല്ലെ. മാഫലേഷു കഥാചന കർമ്മണ്യവാധികാരസ്ഥ മാഫലേഷു കഥാചന എന്ന് പറഞ്ഞ എന്തെന്നാൽ അദ്ദേഹത്തിന് വിവേകമുണരുകയും സ്വന്തം സന്തോഷത്തിന്റെ വില കൊടുത്തും
ഭഗവാന്റെ ഇച്ഛ പൂർത്തീകരിക്കുകയാണ് തൻ്റെ പ്രഥമ കർത്തവ്യമെന്ന് പൂർണ്ണമായി ഗ്രഹിക്കുകയും ചെയ്തു. അപ്രകാരം അദ്ദേഹം അഗാമനായി തീർന്നു. അങ്ങനെ സഗാമൻ എന്നുള്ളത് എന്തായി മാറി? അഗാമനായി. പരിപൂർണ ജീവസത്യയുടെ പരിപൂർണതാവസ്ഥയാണത്. ഉദാരധി എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് വിശാലമായ വീക്ഷണമുള്ളവൻ. ധി എന്ന് വെച്ചാല് ബുദ്ധി, വിശാലമായ വീക്ഷണം ബുദ്ധിയുള്ളവൻ. ഭൗതിക സുഖാസ്വാദനത്തിന് ആഗ്രഹമുള്ളവർ നിസ്സാരരായ അഥവാ ശക്തി കുറഞ്ഞ ദേവന്മാരെ ആരാധിക്കുന്നു. ഭഗവത്ഗീത 7:20 അത്തരം ജ്ഞാനത്തെ ഹൃദജ്ഞാനമെന്ന്, ബുദ്ധിനാശം സംഭവിച്ച ഒരുവന്റെ ജ്ഞാനമെന്ന് വിധിച്ചിരിക്കുന്നു. പരമപുരുഷന്റെ അനുമതിയില്ലാതെ ആർക്കും ദേവന്മാരിൽ നിന്നും ഒരു അനുഗ്രഹവും നേടാൻ കഴിയുകയില്ല. ഭഗവാൻ കൊടുക്കണം അല്ലേ, എന്നാൽ മാത്രമാണ് ദേവന്മാർക്ക് അവർക്ക് അനുഗ്രഹങ്ങൾ കൊടുക്കാൻ സാധിക്കുള്ളൂ. ആകയാൽ ഭൗതിക നേട്ടങ്ങൾക്കായാൽ പോലും പരമാധികാരി ഭഗവാനാണെന്ന് വിശാല വീക്ഷണമുള്ള ഒരു വ്യക്തിക്ക് നിരൂപിക്കാൻ കഴിയും. ആ പരിതസ്ഥിതിയിൽ വിശാലമായ വീക്ഷണമുള്ള ഒരുവൻ ലൗകിക സുഖാസ്വാദനത്തിനുള്ള അല്ലെങ്കിൽ മുക്തിക്കായുള്ള അഭിലാഷത്തോടെയാണെങ്കിൽ പോലും, ലൗകിക ആഗ്രഹങ്ങളുണ്ട് അല്ലെ, മുക്തി വേണം, സകാമ അല്ലെ അഗാമ അല്ലെ മോക്ഷപ്രാപ്തി, ഇതിനായാലും ആരെയാണ്? ഭഗവാനെ ആരാധിക്കണം. ദേവന്മാരെ എടുത്ത് പോകേണ്ട ആവശ്യമില്ല. കർമ്മയോഗത്തിൻ്റെയും ജ്ഞാനയോഗത്തിൻ്റെയും യാതൊരു കലർപ്പുമില്ലാതെ ഭക്തിയോഗം പരിപൂർണമായും അനുഷ്ഠിക്കാമെന്ന് ഇത് അർത്ഥമാക്കുന്നു. ദൃഷ്ടാന്തമായി അസംയുതമായ കലർപ്പില്ലാത്ത സൂര്യരശ്മിയെ ശക്തിയേറിയതായ ആകയാൽ തീവ്രമെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. സൂര്യരശ്മി കലർപ്പൊന്നുമില്ലാണ്ടാകുമ്പോൾ ഭയങ്കര തീവ്രമെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. 12 മണി നേരത്തൊക്കെ നല്ല ചൂടുള്ള ദിവസങ്ങളിൽ അത്രയും തീവ്രമാണ്. അതുപോലെ ശ്രവണം, കീർത്തനം തുടങ്ങിയ സംയുതമായ ഭക്തിയോഗത്തെ അന്തസ്ഥിതമായ ഉദ്ദേശത്തെ പരിഗണിക്കാതെ ഒറ്റയ്ക്കും കൂട്ടായും അനുഷ്ഠിക്കട്ടെ. അപ്പൊ ഭക്തിയോഗത്തിലെ ഭക്തിമാർഗമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത് എന്നാണ് ഇത് പറയുന്നത്. ആർക്കും ഭഗവാനിലേക്കുള്ള ഭക്തിമാർഗം സ്വീകരിക്കാം. അതെങ്ങനെയാണ്? സത്സംഗത്തിലൂടെ ഭക്തി ഉറപ്പാകും. ഹരികഥയില് അങ്ങനെ ഓരോരോ കാര്യങ്ങളിൽ നമുക്ക് ഭൗതികമായ ആഗ്രഹങ്ങളില്ലാത്തവനായാലും പലവിധ ആഗ്രഹങ്ങൾ ഉള്ളവനാകിയാലും മോക്ഷം ആഗ്രഹിക്കുന്നവനായാലും വിശാലമായ ബുദ്ധിയുള്ള ഒരുവൻ തീവ്രമായ ഭക്തിയോഗത്തിലൂടെയാണ് പരമപുരുഷനായ ഭഗവാനെ ആരാധിക്കണം. എന്താണ് അഗാമ എന്ന് പറഞ്ഞ വാക്ക്? ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്ന് മുക്തനായ ആള്, അതാണ് അഗാമ. ഇനി സർവകാമ, പലതരം ആഗ്രഹങ്ങളുള്ള. മോക്ഷകാമ, മോക്ഷം ആഗ്രഹിക്കുന്ന വ്യക്തി. ഉദാരധി, വിശാലമായ വിവേകമുള്ളവൻ. അവരെല്ലാവരും ഭക്തിയോഗത്തിലൂടെ ആരെ ആരാധിക്കണം? യജേത ആരാധിക്കണം. പുരുഷ പരം, പരമപുരുഷനായ ദൈവത്തെ, ഭഗവാനെ ആരാധിക്കണം. അഗാമൻ എന്ന് വെച്ചാൽ എനിക്കൊന്നും വേണ്ട, ഭഗവാന്റെ സേവനം മാത്രം മതി എന്ന് പറയുന്ന ആളാണ് അഗാമൻ. സർവകാമൻ എന്ന് വെച്ചാൽ ധനം വേണം, ആരോഗ്യം വേണം, വിജയം വേണം, കുടുംബത്തിന് എല്ലാവർക്കും ക്ഷേമം വേണം, അങ്ങനെ പല ആഗ്രഹങ്ങളുള്ള വ്യക്തിയാണ് സർവകാമാൻ. അപ്പൊ ഇത്തരം ആൾക്കാരെയും ഭാഗവതത്തിലൂടെ ഭഗവാൻ തള്ളിക്കളയുന്നില്ല. അവരും വന്നോട്ടെ. പിന്നെ മോക്ഷം, ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മോചനം നേടണം എന്നാഗ്രഹമുള്ള വ്യക്തിയാണെങ്കിലും ഭക്തിയോഗത്തിലേക്ക് തന്നെ നയിക്കുന്നു. അപ്പൊ പ്രധാനപ്പെട്ട ആശയം എന്താണെന്ന് വെച്ചാൽ ഭഗവാനെ സമീപിക്കാൻ ആഗ്രഹങ്ങൾ മുഴുവൻ ഇല്ലാതായ ശേഷം മാത്രമേ ഭക്തി തുടങ്ങാവൂ എന്ന് ഭാഗവതം പറയുന്നില്ല. ഇങ്ങനെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾക്ക് ഭഗവത് ഭക്തി ഉദസേവനം ചെയ്യാം. ഹരേ കൃഷ്ണ. ശ്ലോകം 11. പക്ഷെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞു. എന്താണ്? മറ്റു ദേവന്മാരെ ആരാധിക്കുന്നതിന് പകരം ഭഗവാനെ തന്നെ ആരാധിച്ചോളൂ എന്ന് പറഞ്ഞു. ഇനി ശ്ലോകം 11 നോക്കാം. ഏതാവാനേവ യജതാമിഹ നിശ്രേയസോദയ ഭഗവത്യജലോ ഭാവോ യത് ഭഗവത സംഗത. എന്താണ്? ഏതാവാൻ, എല്ലാവിധ ഉപാസകരും. ഇപ്പൊ മുകളിൽ പറഞ്ഞ 3 തരത്തിലുള്ള ഉപാസകരും. ഏവ തീർച്ചയായും, യജതാം ആരാധിക്കുന്ന വേളയിൽ, ഇഹ നിശ്രേയസ അനുഗ്രഹം, ഉദയ യോഗതി ഭഗവതി
പരമപുരുഷനോട് പുരുഷന് അജലഹ അചഞ്ചലമായ ഭാവ സ്വാഭാവികമായ സ്വാഭാവികമായ രൂപമായ ആകർഷണം യത് ഏത് ഏത് ഭഗവത ഭഗവാന്റെ പരിശുദ്ധ ശുദ്ധ ഭക്തൻ സംഗത സംസർഗം സത്സംഗം വേണം. നമ്മൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ സത്സംഗമാണ് അവിടെ പ്രധാനം. വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭുവാദ് ജയ് ശിലപ്രഭു. ബഹുവിധ ദേവന്മാരെ ആരാധിക്കുന്ന എല്ലാ വ്യത്യസ്ത ആരാധനാ ക്രമങ്ങളിലുള്ള ഉപാസകർക്കും പരമദിവ്യോത്തമ പുരുഷനിൽ പതറാതെ സ്ഥിരീകരിച്ച സ്വാഭാവികമായ ആകർഷണം ഉണ്ടാകുന്ന ഉദാത്തമായ പരിപൂർണത ആശീർവാദം പരിശുദ്ധ ഭഗവത് ഭക്തരുടെ സംസർഗത്താൽ മാത്രമേ പ്രാപ്തമാക്കാൻ കഴിയുള്ളൂ. ഇങ്ങനെ കിട്ടണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ ഭക്തരുമായിട്ട് നമ്മൾക്ക് സംസർഗം വേണം, സത്സംഗം വേണം. ഭാവാർത്ഥം ശിലപ്രഭുവാദ് ജയ് ശിലപ്രഭുവാദ്. അപ്പൊ ഭഗവാനെ ആരാധിക്കുന്ന ഒരാളുടെ ജീവിതത്തിലെ പരമമായ ശ്രേയസ് എന്താണെന്നാണ് പറയുന്നത്. ഭൗതിക സൃഷ്ടിക്കുള്ളിലെ വ്യത്യസ്ത ജീവിതാവസ്ഥകളിലെ എല്ലാ ജീവസത്തകളും പ്രഥമ ദേവനായ ബ്രഹ്മാവിൽ നിന്നും ആരംഭിച്ച് അങ്ങ് താഴേക്കിടയിലുള്ള, അപ്പൊ ഏറ്റവും വലിയ ജീവസത്തയാണ് എന്ത്? ആര്? ബ്രഹ്മാവ് അല്ലെ? അതാണ് പ്രഥമ ദേവനായ ബ്രഹ്മാവിൽ നിന്നും ആരംഭിച്ച് അങ്ങ് താഴേക്കിടയിലുള്ള നിസ്സാരനായ ഉറുമ്പ് വരെയുള്ള സർവ്വ ജീവജാലങ്ങളും ഭൗതിക പ്രകൃതിയുടെ നിയമത്തിന് അഥവാ പരമപുരുഷനായ ഭഗവാന്റെ ബഹിരംഗ ശക്തിക്ക് വിധേയമായി വ്യവസ്ഥീകൃതരാക്കപ്പെട്ടിരിക്കുന്നു. ഈ പ്രപഞ്ചത്തിന്റെ നിയന്ത്രണം അത് ഭഗവാനിൽ തന്നെയാണ്. അപ്പൊ ആ ബഹിരംഗ ശക്തിയും മമ മായ ദുരത്യയ എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ? ഈ മായ അല്ലെന്നുണ്ടെ പ്രപഞ്ചവും എൻ്റെ തന്നെയാണ്. അവന്റെ ശുദ്ധഭാവത്തിൽ അവൻ ഭഗവാന്റെ അവിഭാജ്യ ഘടകമാണെന്ന സത്യത്തെക്കുറിച്ച് അവബോധമുള്ളവനാകുന്നു. എന്നാൽ ഭൗതിക ശക്തിയെ അടക്കി ഭരിക്കാനുള്ള അവന്റെ ആഗ്രഹം ഹേതുവായി ഭൗതിക ലോകത്തിൽ അധപതിപ്പിക്കപ്പെടുമ്പോൾ അവൻ ഭൗതിക പ്രതിയുടെ ത്രിഗുണങ്ങളാൽ വ്യവസ്ഥീകൃതനാക്കപ്പെടുകയും അപ്രകാരം ഉന്നതമായ നേട്ടത്തിന് വേണ്ടിയുള്ള അസ്തിത്വത്തിനായി പോരാടുകയും ചെയ്യുന്നു. ഈ ഭൗതിക പ്രകൃതിയിൽ വന്നു കഴിഞ്ഞപ്പോ എന്തായി? ത്രിഗുണങ്ങള് ഏതൊക്കെയാണ്? സത്വം, രജസ്, തമസ്. അതിലങ്ങട് ഉൾപ്പെട്ട് അതിനനുസരിച്ചുള്ള പ്രവൃത്തികൾ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എന്തായി? അതിൽ ബന്ധിക്കപ്പെട്ടു. അപ്പൊ അധപ്പതിപ്പിക്കപ്പെട്ടു. അവൻ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ വ്യവസ്ഥീകൃതനാകപ്പെടുകയും അപ്രകാരം ഉന്നതമായ നേട്ടത്തിന് വേണ്ടിയുള്ള അസ്തിത്വത്തിനായി എനിക്ക് എല്ലാവരേക്കാളും നല്ലതാവണം. എന്ത്? സത്വഗുണത്തിലായാലും രജോ ഗുണത്തിലായാലും തമോ ഗുണത്തിലായാലും അത് ഏറ്റവും ഉന്നതമായ നേട്ടം വേണമെന്ന് വിചാരിച്ചുകൊണ്ട് പോരാടി ഭൗതിക സുഖാസ്വാദനത്തിന്റെ മയക്ക് വിദ്യയിൽ മിഥ്യാദീപ്തി അല്ലെങ്കിൽ പിടികിട്ടാത്ത ലക്ഷ്യത്തെ പിന്തുടരുന്നത് പോലെയാണ് അസ്തിത്വത്തിനായുള്ള ഈ പോരാട്ടം. നമ്മുടെ ലക്ഷ്യമൊക്കെ അപ്പം മറന്നുപോയി. നമ്മള് അമ്മയുടെ ഗർഭത്തിൽ വെച്ച് കൈകൂപ്പി പിടിച്ചുകൊണ്ട് പറഞ്ഞ് ഞാൻ ഇത് എല്ലാതും ഭഗവാൻ പറയണ പോലെ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഗർഭത്തിൽ കിടക്കണത്. എല്ലാം അവിടെ കിടന്ന് കഷ്ടപ്പെടുമായിരുന്നു. എന്നിട്ടോ ആ സമയം പുറത്ത് വരേണ്ട സമയമാകുമ്പോൾ തല തിരിയും അല്ലെ? ആദ്യം മറ്റേ ഭാഗം, പിന്നെ തലയാണ് ആദ്യം വരെ. അപ്പൊ ഒന്ന് തിരിയും. പ്രസവ സമയത്താകുമ്പോ തല തിരിയും. അതോടുകൂടി പറഞ്ഞതും അവിടെ വെച്ചുള്ള കഷ്ടപ്പാടുകളും എല്ലാം മാറി പുറത്ത് വന്നോടുകൂടി എന്താവും? എല്ലാരും കൊഞ്ചിക്കാൻ തുടങ്ങും. അപ്പൊ എന്തായി? ഇത് തന്നെ ഞാൻ അവിടെ അനുഭവിച്ചതൊക്കെ അവിടെ കിടക്കട്ടെ എന്നുള്ള മട്ടിയില് പിന്നെ സുഖ ആസ്വാദനങ്ങൾക്കായി നടത്തുന്ന എല്ലാ പദ്ധതികളും വെറും മായികമാണ്. ആനന്ദത്തിനായി അത്തരം പദ്ധതികൾ ഉണ്ടെങ്കിലും ജീവാത്മാവ് ഭൗതിക സൃഷ്ടിയുടെ പര്യന്തത്തിനുള്ളിലാകിയാൽ ജനനം, മരണം, വാർദ്ധക്യം, രോഗം എന്നീ ജീവിത പ്രശ്നങ്ങളെ ഒരിക്കലും പരിഹരിക്കാൻ കഴിയില്ല. ഈ 4 കാര്യങ്ങളും നമ്മൾക്ക് ഒരിക്കലും പരിഹരിക്കാൻ കഴിയില്ല. ജീവാത്മാവായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ വേണം? ജനനം, മരണം, വാർദ്ധക്യം, രോഗം എന്നീ ജീവിത പ്രശ്നങ്ങളെ ഒരിക്കലും പരിഹരിക്കാൻ കഴിയില്ല. അത്തരം പദ്ധതി ആസൂത്രകരാൽ സമ്പൂർണമാണ് ലോക ചരിത്രം. ഇത് ബ്രഹ്മാവ് തുടങ്ങി ഏറ്റവും താഴ്ന്ന ഉറുമ്പിന് വരെ പറ്റില്ല. ആകെ പരമദിവ്യോത്തമ പുരുഷൻ മാത്രമാണ് ഇവിടെ അജനും നിത്യനും അല്ലെ ശാശ്വതനുമായിട്ടുള്ള. മാത്രമല്ല പ്രവർത്തന പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്ന ചരിത്രത്തെ മാത്രം അവശേഷിപ്പിച്ചുകൊണ്ട് നിരവധി രാജാക്കന്മാരും ചക്രവർത്തിമാരും വരികയും പോകുകയും ചെയ്തു. എന്നാൽ അത്തരം പദ്ധതി ആസൂത്രയുടെ എല്ലാ യത്നങ്ങളും ഉണ്ടെന്നായാലും
ജീവിതത്തിന്റെ പരമപ്രധാനമായ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ തന്നെ അവശേഷിക്കുന്നു. ഏത് രാജാക്കന്മാരുടെയിലും ഈ ജനന മരണ വാർദ്ധക്യ രോഗം, അതിൽ നിന്ന് എന്തായാലും എല്ലാവർക്കും ഒരാളെയും രക്ഷപ്പെടുത്താൻ പറ്റില്ല. ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ് യഥാർത്ഥ മനുഷ്യജീവിതം. വ്യത്യസ്ത ആരാധനാ ക്രമങ്ങളിലൂടെ വിവിധ ദേവന്മാരെ ആരാധിക്കലൂടെയോ അല്ലെങ്കിൽ ഈശ്വരന്റെ അഥവാ ദേവന്മാരുടെ സഹായം കൂടാതെയുള്ള ശാസ്ത്ര പുരോഗതിയിലൂടെയോ, ചിലർക്ക് ഈശ്വരനിൽ അല്ലെ ദൈവത്തിൽ വിശ്വാസമില്ല, അവര് സയൻസിൽ ശാസ്ത്രത്തിൽ മാത്രം വിശ്വസിക്കുന്നു. അപ്പോൾ അത്തരം പ്രശ്നങ്ങളെ ഒരുവന് ഒരിക്കലും പരിഹരിക്കാൻ കഴിയുകയില്ല. ഈശ്വരനെയോ അല്ലെങ്കിൽ ദേവന്മാരെയോ അല്പം മാത്രം ശ്രദ്ധിക്കുന്ന തികഞ്ഞ ഭൗതികവാദികൾക്കൊഴികെ വ്യത്യസ്ത നേട്ടങ്ങൾക്കായി വിവിധ ദേവന്മാരുടെ ആരാധന വേദങ്ങൾ നിർദ്ദേശിക്കുന്നു. വേദങ്ങളില് ഓരോ ദേവന്മാരെയും എങ്ങനെ പ്രീതിപ്പെടുത്തണം ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ആകയാൽ ദേവന്മാർ മിഥ്യയോ കാൽപ്പനികമോ അല്ല. അപ്പൊ ദേവന്മാരൊന്നുമില്ല, ഇവിടെ ഒരു ശക്തി മാത്രമേ ഉള്ളൂ എന്ന് തെളിയിക്കുന്നവർക്കും പറയുന്നവർക്കും അതും തെറ്റാണ്. ദേവന്മാർ നമ്മെ പോലെ തന്നെ വാസ്തവികമാണ്. അവര് കുറെ പുണ്യം ചെയ്തിട്ട് ആണ് ദേവന്മാരുടെ പൊസിഷനിലേക്ക് എത്തണത്. ഇപ്പൊ ഇന്ദ്രനായാലും അതൊരു പൊസിഷനാണ്, ബ്രഹ്മാവും അതൊരു പൊസിഷനാണ് അല്ലെ. നമ്മള് ഒരു ഭരണകാലത്ത് പ്രധാനമന്ത്രി, മന്ത്രിമാര്, അപ്പൊ അതൊക്കെ കഴിഞ്ഞു കഴിയുമ്പോൾ 5 വർഷം കഴിയുമ്പോൾ അവരൊക്കെ മാറും. അതുപോലെ തന്നെ ഇവരുടെ എല്ലാവരുടെയും സമയം കഴിയുമ്പോൾ അവര് മാറണം. അതൊക്കെ പോസ്റ്റാണ്, കാൽപ്പനികമോ അല്ല. ദേവന്മാർ നമ്മെ പോലെ തന്നെ വാസ്തവികമാണ്. എന്നാൽ സാർവലൗകികമായ ഭരണത്തിൽ വിഭിന്ന വിഭാഗങ്ങളുടെ കാര്യാധികാരികളായി നേരിട്ട് ഭഗവത് സേവനത്തിൽ വ്യാപൃതരാകിയാൽ അവർ അതീവ ശക്തിയുള്ളവരാണ്. അവർ നമ്മളെപ്പോലെയുള്ളവരല്ല, കുറെ ശക്തിയുള്ളവരാണ്. ഭഗവത്ഗീത ഇത് സ്ഥിരീകരിക്കുന്നു. മാത്രമല്ല പ്രബലരായ ദേവന്മാരിൽ ഒരുവനായ ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ള വിഭിന്ന ലോകങ്ങളുടെ ദേവന്മാരെ അതിൽ സൂചിപ്പിച്ചിരിക്കുന്നു. തികഞ്ഞ ഭൗതികവാദികൾ ഈശ്വരന്റെയോ അഥവാ ദേവന്മാരുടെയോ അസ്തിത്വത്തിൽ വിശ്വസിക്കുന്നില്ല. വിവിധ ദേവന്മാർ വ്യത്യസ്ത ലോകങ്ങളിൽ ആധിപത്യം പുലർത്തുന്നുവെന്നും അവർ വിശ്വസിക്കുന്നില്ല. 14 ലോകത്തിലും അതെല്ലാം ഓരോരുത്തർക്കും ഓരോ ലോകങ്ങളുണ്ട്, അതും വിശ്വസിക്കുന്നില്ല. സമീപസ്ഥ ഗ്രഹമായ ചന്ദ്രലോകത്തെ എത്തുന്നതിനെ കുറിച്ച് അവർ വലിയ വിപ്ലവങ്ങൾ അഥവാ ബഹളങ്ങൾ സൃഷ്ടിക്കുന്നു. എന്നാൽ അത്തരം മികച്ച യാന്ത്രിക ഗവേഷണങ്ങൾക്കു ശേഷവും ഈ ചന്ദ്രനെ കുറിച്ച് വളരെ ചുരുക്കമായ അറിവ് മാത്രമേ അവർക്കുള്ളൂ. എന്തോ 2-3 കല്ല് കൊണ്ടുവന്നെന്ന് മാത്രം. ഇത്രയും കോടിക്കണക്കിന് രൂപ ചെലവാക്കി അവിടെ പോയിട്ട് ഒരു കൊടി നാട്ടി എന്ന് പറയുന്നത്, പക്ഷെ അതും വ്യാജമാണെന്ന് പറയുന്നത് അല്ലെ. വെറും കല്ല് കൊണ്ടുവന്നു. ഈ ചന്ദ്രനെ കുറിച്ച് വളരെ ചുരുക്കമായ അറിവ് മാത്രമേ അവർക്കുള്ളൂ. ഗർഭിഷ്ഠരായ ശാസ്ത്രജ്ഞന്മാർക്കോ തികഞ്ഞ ഭൗതികവാദികൾക്കോ ചന്ദ്രനെ വസിക്കുവാൻ കഴിയില്ലെങ്കിലും അത് വകവയ്ക്കാതെ അഹങ്കാരികളായവർ ചന്ദ്രനിലെ സ്ഥലം വിൽക്കുന്നതിലേക്ക് അത്യന്തം വഞ്ചകമായ പരസ്യം നൽകുന്നു. 10 സെന്റ് കൊടുക്കാനുണ്ട്, 5 ഏക്കർ കൊടുക്കാനുണ്ട്, ചന്ദ്രനിൽ സ്ഥലം മേടിക്കാൻ പോണു എന്നൊക്കെ പറഞ്ഞ് പരസ്യം നൽകുന്നു. എന്നിരുന്നാലും വേദാനുവർത്തികൾക്ക് ജ്ഞാനാർജനത്തിന് വ്യത്യസ്ത മാർഗങ്ങളുണ്ട്. നാം പ്രഥമ സ്കന്ധത്തിൽ മുന്നേ തന്നെ പ്രസ്താവിച്ചതുപോലെ അവർ വൈദിക ഗ്രന്ഥങ്ങളിലെ പ്രസ്താവനകളെ പൂർണ്ണമായും ആപ്തവാചനമായി അംഗീകരിച്ചിരിക്കുന്നു. ആകയാൽ അവർക്ക് ഈശ്വരനെയും ദേവന്മാരെയും കുറിച്ചും ഭൗതിക ആകാശത്തിന്റെ സീമയ്ക്ക് അതീതവും ഭൗതിക ലോകത്തിന്റെ പര്യത്നത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന അവരുടെ ദേവന്മാരുടെ വിഭിന്ന വാസഗ്രഹങ്ങളെ കുറിച്ചുമുള്ള പൂർണ്ണവും യഥാർത്ഥവുമായ ജ്ഞാനമുണ്ട്. ശങ്കരാചാര്യർ, രാമാനുജാചാര്യർ, മാധവാചാര്യർ, വിഷ്ണുസ്വാമി, നിംബർക്ക, ചൈതന്യ മഹാപ്രഭു എന്നീ ഭാരതീയരായ ഇവരൊക്കെ ഭാരതത്തിൽ ജനിച്ചവരാണ്. ഭാരതീയരായ മഹാചാര്യന്മാരാൽ അംഗീകരിക്കപ്പെട്ടതാണ്. അവരൊക്കെ ഭഗവാന്റെ തന്നെ അത്രയും കാരുണ്യം കിട്ടിയിട്ട് അവരിതൊക്കെ പറയണത്. ലോകത്തിലെ എല്ലാ പ്രമുഖ വ്യക്തിത്വങ്ങളാൽ അഭ്യസിക്കപ്പെടുന്നതുമായ പ്രമുഖ പ്രമാണയുക്ത വൈദിക ഗ്രന്ഥം എന്ന് പറയുന്നത് ഏതാണ്? ഭഗവത്ഗീത. ഭഗവത്ഗീതയിൽ ഇത് വിശദമായിട്ട് തന്നിട്ടുണ്ട്. അത് ഭഗവാന്റെ തന്നെ വാണി. അതിൽ ദേവന്മാരുടെ ആരാധനയെക്കുറിച്ചും അവരുടെ യഥായോഗ്യമായ വാസഗ്രഹങ്ങളെക്കുറിച്ചും സൂചിപ്പിച്ചിരിക്കുന്നു. ഭഗവത്ഗീത 9:25 പറയുന്നു അല്ലേ, യാന്തി ദേവവ്രത ദേവാൻ പിതൃൻ യാന്തി പിതൃവ്രത ഭൂതാനി യാന്തി ഭൂതേജ യാന്തി മധ്യാജിനോപിമാം. എവിടെ പോകും?
ദേവന്മാരെ പൂജിക്കുന്നവര് ദേവലോകത്തിൽ പോകും, ദേവലോകം. പിതൃക്കളെ പൂജിക്കുന്നവര് പിതൃലോകത്തിൽ പോകും. ഭൂതേജ്യ യാന്തി മധ്യാജനോഭിമാം, എന്നെ പൂജിക്കുന്നവര് അവര് എന്താണ് എന്നോടൊപ്പം ഭൂലോക വൃന്ദാവനം. ജീവിക്കും. ജനന മരണം ഇല്ലാത്തവര്. ദേവന്മാരെ ആരാധിക്കുന്ന ദേവന്മാരുടെ ഇടയിൽ ജനിക്കും. ജനിച്ചാൽ എന്താണ്? മരണമുണ്ട്. പിതൃപൂജകർ പിതൃക്കളുടെ ഇടയിൽ ജനിക്കും, അവർക്കും എന്നാലും ജനന മരണം. ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാകട്ടെ അവരുടെ ഇടയിലാണ് ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ഇവർക്ക് പിന്നീട് ഒരു ജനന മരണ ചക്രമില്ല എന്ന് ഭഗവത്ഗീത 9:25 കൃത്യമായിട്ട് ഊന്നി പറയുന്നു. ഭൗതിക ലോകത്തിനുള്ളിലെ എല്ലാ ഗ്രഹങ്ങളും ബ്രഹ്മലോകം ഉൾപ്പെടെയുള്ള എല്ലാ ലോകങ്ങളും. അപ്പൊ അതാണ് ഇത്രയും ഇതൊക്കെ ശ്രദ്ധിക്കണം. ഓരോ വാക്കും ഇവിടെ ജനിക്കും, ഇവിടെയും ജനിക്കും, ഇവിടെയും ജനിക്കും. പിന്നെ അവസാനം എന്ത് പറയണ? ഭഗവാനെ ആരാധിക്കുന്ന ഭക്തന്മാര് എന്നോടൊപ്പം ജീവിക്കും. ഭൗതിക ലോകത്തിനുള്ളിലെ എല്ലാ ഗ്രഹങ്ങളും ബ്രഹ്മലോകം ഉൾപ്പെടെയുള്ള എല്ലാ ലോകങ്ങളും അസ്ഥിരമാണ്. അത് ബ്രഹ്മാവിന്റെ ആയുസ് കഴിയുമ്പോൾ എല്ലാതും നശിച്ചു പോകും. ഭഗവത്ഗീതയിൽ നിന്ന് നമുക്കറിവുണ്ട്. ആകയാൽ സർവം ഉന്മൂലനം ചെയ്യപ്പെടുന്ന യുഗത്തിൽ ദേവന്മാരും അവരുടെ അനുയായികളും എല്ലാം സമൂലം നശിപ്പിക്കപ്പെടുന്നു. പിന്നെ ഭഗവാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നാൽ ദൈവരാജ്യത്തിന്റെ അഥവാ ഭഗവത് ധാമത്തിൽ എത്തിച്ചേരുന്ന ഒരുവന് ശാശ്വത ജീവിതത്തിൽ സ്ഥായിയായ ഒരംശം ലഭിക്കുന്നു. വൈദിക ഗ്രന്ഥങ്ങളുടെ ദണ്ഡനിർണയമാണത്. വൈദിക പാഠാന്തരത്താൽ ബോധ്യം വരുത്തപ്പെട്ടവരാകിയാൽ ദേവന്മാരുടെ ഉപാസകർക്ക് അഥവാ ആരാധകർക്ക് അവിശ്വാസികളെക്കാൾ ഒരു സൂകരതയുണ്ട്. കുറച്ചും കൂടി അവര് പിന്നത്തെ ഒരു ഇതിലേക്ക് എത്തും. അതിലൂടെ പരമപുരുഷനായ ഭഗവാനെ ആരാധിക്കുന്നതിനാലുള്ള നേട്ടത്തെക്കുറിച്ചുള്ള അറിവ് അവർക്ക് ആർജിക്കാൻ കഴിയും. ദേവന്മാരുടെ അടുത്ത് പോയി എല്ലാ അമ്പലങ്ങളിലും പോകുന്നവരെ പിന്നെ ആകുമ്പോൾ കുറച്ചും കൂടി ഭഗവാനോട് അടുക്കും. എങ്കിലും വേദ പാഠാന്തരത്തിൽ യാതൊരു വിശ്വാസവും ഇല്ലാത്ത തികഞ്ഞ ഭൗതികവാദി, വേദങ്ങളോ അത് പഠിക്കാനോ ദേവന്മാരെ ആരാധിക്കാനോ താല്പര്യമില്ലാത്ത ഭൗതികവാദി അതീന്ദ്രജ്ഞാനത്തിന്റെ രാജ്യത്ത് ഒരിക്കലും എത്തിപ്പെടാൻ കഴിയാത്ത അപൂർണമായ പരീക്ഷണാർത്ഥമുള്ള ജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള തെറ്റായ ദൃഢവിശ്വാസത്തിലൂടെയോ അല്ലെങ്കിൽ ഭൗതികമായ ശാസ്ത്രം എന്ന് വിശേഷിപ്പിക്കുന്നതിലൂടെയോ നയിക്കപ്പെട്ട് ശാശ്വതമായി അന്ധകാരത്തിൽ അഥവാ അജ്ഞതയിൽ നിലകൊള്ളുന്നു. ആകയാൽ തികഞ്ഞ ഭൗതികവാദികൾ അഥവാ സ്ഥിരരായ ദേവന്മാരെ ഉപാസിക്കുന്നവർ എന്ത് ചെയ്യണം? പരിശുദ്ധ ഭഗവത് ഭക്തരെ പോലുള്ള അതീന്ദ്രിയവാദികളുടെ സമ്പർക്കത്തിൽ ഏർപ്പെടാത്ത പക്ഷം അവിടെയാണ് സത്സംഗം പറയുന്നത്. നമ്മൾ എന്ത് വേണം? ഇതുപോലെയുള്ള നല്ല നല്ല ആചാര്യന്മാരുടെ അതീന്ദ്രിയവാദികളുടെ സമ്പർക്കത്തിൽ ഏർപ്പെടാം. ഭൗതികവാദികളുടെ സമ്പർക്കത്തിലല്ല, അതീന്ദ്രിയവാദികളുടെ സമ്പർക്കത്തിൽ ഏർപ്പെടാത്ത പക്ഷെ അവരുടെ ഉദ്യമങ്ങൾ വെറും ഊർജം പാഴാക്കൽ മാത്രമാണ്. ദിവ്യ വ്യക്തിത്വങ്ങളുള്ള പരിശുദ്ധ ഭഗവത് ഭക്തരുടെ അനുഗ്രഹത്താൽ മാത്രം മാനവ ജീവിതത്തിന്റെ പരമപരിപൂർണതയെന്ന പരിശുദ്ധ ഭക്തി ഒരുവനെ പ്രാപ്തമാക്കാൻ കഴിയും. ഒരുവന് പുരോഗമനോന്മുഖമായ ജീവിതത്തിന് ഉചിതമായ പാത കാട്ടിക്കൊടുക്കുവാൻ ഒരു പരിശുദ്ധ ഭഗവത് ഭക്തന് മാത്രമേ കഴിയുകയുള്ളൂ. അസ്ഥിരമായ ഭൗതിക സുഖാസ്വാദനങ്ങളെ അനുധാവനം ചെയ്യുന്ന ഇരു ജീവിത ശൈലികളും, അതായത് ഭഗവാനെ കുറിച്ചോ ദേവന്മാരെ കുറിച്ചോ യാതൊരു അറിവുമില്ലാത്ത ജീവിതശൈലിയും ദേവന്മാരുടെ ആരാധനയിൽ വ്യാപൃതമായ ജീവിതവും മായാദർശനത്തിന്റെ രണ്ട് വ്യത്യസ്ത ഭാവങ്ങളാണ്. അല്ലെ? ഭഗവാനെ കുറിച്ചോ ദേവന്മാരെ കുറിച്ചോ ഒരറിവുമില്ലാത്ത ജീവിതശൈലിയും ദേവന്മാരുടെ ആരാധനയിൽ വ്യാപൃതമായ ജീവിതവും രണ്ടും മായാദർശനത്തിന്റെ രണ്ട് വ്യത്യസ്ത ഭാവങ്ങളാണ്. ഭഗവത്ഗീതയിലും അവരെ മനോജ്ഞമായി വിശദമാക്കിയിരിക്കുന്നു. എന്നാൽ പരിശുദ്ധ ഭഗവത് ഭക്തന്റെ സംസർഗത്താൽ മാത്രമേ ഭഗവത്ഗീതോപദേശങ്ങളെ മനസ്സിലാക്കുവാൻ കഴിയുള്ളൂ. നമ്മൾ എന്ത് ബുക്ക് മേടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാലും ആ ബുക്കുകൾ അവിടെ ഇരിക്കലുണ്ടാവുള്ളൂ. അല്ലെ? നമ്മൾക്ക് ഇത് ഈ പണി കഴിഞ്ഞിട്ട് നമുക്ക് വായിക്കണം, ഇന്നൊരു അധ്യായം വായിക്കണം. എവിടെ? ആര് വായിക്കണം? അത് വായിക്കും. ഞാൻ തുടങ്ങുമ്പോഴത്തേനും എന്തെങ്കിലും കാര്യം പറയും, അതങ്ങോട്ട് മാറ്റി വയ്ക്കും. അല്ലെ? അപ്പൊ നോക്ക്, അത് പരിശുദ്ധ ഭഗവത് ഭക്തന്റെ സംസർഗത്താൽ മാത്രമേ ഭഗവത്ഗീതോപദേശങ്ങളെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. രാഷ്ട്രീയക്കാരുടെയോ ശുഷ്കമായ തത്വദർശന ചിന്തകരുടെയോ വ്യാഖ്യാനങ്ങളാൽ അതിന് കഴിയില്ല. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശയം ഇന്ന് പഠിച്ചാൽ ഈ ശ്ലോകത്തിലൂടെ എന്താണ് പറഞ്ഞത്? സംഘം, അല്ലെ? സഹവാസം.
നമ്മൾ ആരുടെ കൂടെയാണ് കൂടുതലായി കഴിയുന്നത് എന്നത് നമ്മുടെ ചിന്തകളെയും ജീവിതത്തെയും സ്വാധീനിക്കുന്നു. നമ്മൾ ഭൗതികവാദികളുടെ കൂടെ കുറെ നേരം ചെലവഴിച്ചാൽ നമ്മൾ ആ സ്വഭാവം വരും. അതേസമയം ഭഗവത് ഭക്തരുമായിട്ട് നമ്മൾ ചെലവഴിച്ചാൽ നമ്മൾക്ക് അങ്ങനെ വരും. ഉദാഹരണത്തിന് ഒരു വ്യക്തി നിരന്തരം ഭഗവാന്റെ നാമം ഇങ്ങനെ ജപിക്കുന്നു, ഭാഗവതം കേൾക്കുന്നു, ഭഗവത് ചിന്തയിൽ ജീവിക്കുന്നു. അവരുടെ കൂടെ കഴിയുമ്പോൾ ക്രമേണ അവനിലും അതേ ചിന്ത വളരുന്നു. എന്താണ്, മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കും കല്ലിന് ഒരു സൗന്ദര്യം. അതുകൊണ്ട് ഭാഗവതം എന്താ പറയുന്നത്, സത്സംഗത്തിലൂടെ ഭക്തി ഉണ്ടാവും, അത് അചഞ്ചലമായ ഭഗവത് ഭാവം വരും. അപ്പൊ ആത്മീയ വളർച്ചയുടെ പ്രധാന മാർഗം അതാണ്, അല്ലെ? ഇത്രയാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കിയത്. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ की जय, श्रील प्रभुपाद की जय, श्री गुरुदेव की जय, निताय गौर प्रमानंदे। हरि हरि बोल। हरे कृष्णा। प्रणाम। हरे कृष्ण। हरे कृष्ण माता जी, प्रणाम।